ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു വോയേജ് മേനിയ. ഞങ്ങളുടെ ചാനലിൽ ഉടൻ തന്നെ ട്രാവൽ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇന്ന് വോയേജ് മേനിയ വന്നിരിക്കുന്നത് കുറച്ച് ജോബ് ഓപ്പർച്യൂണിറ്റീസുമായിട്ടാണ്, പഴയതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. കുറച്ച് ടെക്നിക്കൽ സൈഡിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. ഇത് ഒരുക്കി തന്നിരിക്കുന്നത് കാർണിവൽ സപ്പോർട്ട് സർവീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം കാർണിവലിനേക്കാണ് ഇപ്പോൾ ഹയർ ചെയ്തിരിക്കുന്നത്. സ്ക്രീനിൽ കാണാൻ കഴിയും ഏതൊക്കെ ആളുകളെയാണ് ആവശ്യമുള്ളതെന്ന് കാണാൻ കഴിയും. ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഉള്ളതാണോ, മിനിമം നിങ്ങൾ 1 ഇയർ സെയിലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. www.cruisecareers.in എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾ ഇതിൽ എലിജിബിലിറ്റി ഉള്ളവർ കയറി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ വിർച്വൽ കരിയർ ഫെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ജോലിക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആളുകളെ ഇവർ തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ളവരെല്ലാം ചെയ്യുക. അടുത്തതായിട്ട് കാമാക്സി ഓവർസീസ് കൺസൾട്ടൻസ് എന്ന് പറയുന്ന ഒരു ഏജൻസി ഒരുക്കിയിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ബേക്കറി, പേസ്ട്രി എന്നീ മേഖലകളിൽ നിങ്ങൾക്ക് പ്രാവീണ്യമുള്ളവരാണോ, നിങ്ങൾക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഇതിലുണ്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ അപ്ലൈ ചെയ്യാം. www.kamaxi.com എന്ന സൈറ്റിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എലിജിബിൾ ആയിട്ടുള്ള ആളുകളെ അവർ തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, അടുത്തായിട്ട് വീര ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഏജൻസി പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. വീര ഇൻ്റർനാഷണൽ പെയ്ഡ് ആയിട്ടുള്ളതും ചെയ്യുന്നുണ്ട്, ഫ്രീ റിക്രൂട്ട്മെൻറ്റും ചെയ്യുന്നുണ്ട്. വോയേജ് മേനിയ എപ്പോഴും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആയിട്ടുള്ള ജോലികൾ മാത്രമേ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം എന്തൊക്കെ ജോലി വേക്കൻസിയാണ് ഇവിടെ ഉള്ളത്. ഇതിലൊക്കെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ചെയിൻ റെസ്റ്റോറൻറ്റിലേക്കാണ്, അത് സൗദിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. പക്ഷേ ഇതിൽ എക്സ്പീരിയൻസ് വേണമെന്നുള്ള ഒറ്റ നിബന്ധനയെ അവർ പറയുന്നുള്ളൂ. 1 ഇയറെങ്കിലും വേണം മിനിമം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ മെയിൽ അയക്കുകയോ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹിറ്റ് ദ ബെൽ ഐക്കൺ. ഇറ്റ്സ് മീ ആലൻ ജോൺ ജോസഫ്. താങ്ക്